പൂതവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ തൊക്കിലങ്ങാടിയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ നാടൻ പൂക്കളുടെ പ്രദർശനം ശ്രദ്ധേയമായി. 80 ഇനം നാടൻ പൂക്കളാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്. ഈ കാഴ്ചകൾ ഏതൊരാളിലും ഗൃഹാതുരത്വ സ്മരണകൾ ഉണർത്തും. കണ്ടും കേട്ടും മാത്രം പരിചയമുള്ള നിരവധി നാടൻ പൂക്കളാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പ്രദർശനത്തിനായി ഒരുക്കിയത്. തൊടിയിൽ നിന്ന് മാത്രം പൂക്കൾ പറിച്ച് പൂക്കളമൊരുക്കിയ ഒരു കാലമുണ്ടായിരുന്നു മലയാളികൾക്ക്. എന്നാൽ ഇന്നത് മാറി. നാട്ടുപൂക്കളിൽ പലതും കുട്ടികൾക്ക് അപരിചിതമാണ്. ഇവ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായാണ് പ്രദർശനവും പൂക്കളവും ഒരുക്കിയത്. പണ്ടുകാലത്ത് പൂക്കളത്തിനായി ഉപയോഗിച്ച അരിപ്പൂ, എള്ളിൻപൂ, തുമ്പ, മുള്ളിൻപൂ, കോഴിപ്പൂ, ചെമ്പകം, പെരയലം, ശംഖുപുഷ്പം, കൃഷ്ണകിരീടം, വിവിധ നിറത്തിലുള്ള ചെമ്പരത്തി, കോളാമ്പി, പനിനീർപ്പൂ, മന്ദാരം, തെച്ചിപ്പൂ, രാജമല്ലി, ഐരാണി, പാർവതി തുടങ്ങി 80 പൂക്കളാണ് പ്രദർശനത്തിനായി ഒരുക്കിയത്. ഈ പ്രദർശനത്തിലൂടെ കൂടുതൽ പൂക്കളെ പരിചയപ്പെടാനും അറിയാനും സാധിച്ചെന്ന് 9 വിദ്യാർത്ഥിയായ ശ്യാംകൃഷ്ണ പറഞ്ഞു. ഐശ്വര്യത്തിന് നറുമണം പൊഴിക്കുന്ന ചില നാടൻ പൂക്കളുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഏകദേശം 80 പരം നാടൻ പൂക്കളാണ് പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഞാനുൾപ്പെടെയുള്ള പുതുതലമുറയ്ക്ക് പേര് പോലും അറിയാത്ത ഒട്ടേറെ പൂക്കൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയധികം പൂക്കളുണ്ടെന്ന കാര്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നി. തൂത്, കാക്കപ്പൂവ്, നെയ്തലാമ്പൽ തുടങ്ങിയ 5 പൂക്കൾ അധ്യാപകർ മാടായിപ്പാറയിൽ നിന്നും ശേഖരിച്ചതാണെന്നും പഴയ കാലത്ത് ഉപയോഗിച്ച പൂക്കളെ കാണിച്ചു കൊടുക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യമെന്നും ട്രെയിനിങ് അധ്യാപിക റോസ്ന പറഞ്ഞു. നമ്മുടെ വീട്ടിലും തൊടിയിലൊക്കെ കണ്ടുവരുന്ന കുറേ പൂക്കളാണ് ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഇവിടെ ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെയൊക്കെ പേര് പലപ്പോഴും കേട്ടിട്ടുണ്ടാകും, റോസെൻസ, ഓർക്കിഡ്, അലമാൻഡ എന്നൊക്കെ തുടങ്ങി. പക്ഷേ നേരിട്ട് കാണാൻ കുട്ടികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ഒരു അവസരം കിട്ടിയത് ഈ പ്രദർശനത്തിലൂടെയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷിക്കുന്നു. പഴമക്കാർ പറഞ്ഞു കേട്ട പുഷ്പങ്ങൾ നേരിൽ കാണാനും അതിനെപ്പറ്റി അറിയാനും സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ. ക്യാമറാമാൻ സനൽ കണ്ണനോടൊപ്പം നീതു കൃഷ്ണ, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.